ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കൊലീബി സഖ്യവുമായി വീണ്ടും എത്തുന്നവർ ചരിത്രം മറക്കരുതെന്നും 1991ൽ വടകരയിലെ അവസരവാദ രാഷ്ട്രീയം ജനങ്ങൾ തകർത്തെറിഞ്ഞിട്ടുണ്ടെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. കോട്ടപ്പള്ളിയിൽ നടന്ന എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ പുതുകുടി ചന്ദ്രൻ അധ്യക്ഷനായി. അഞ്ച് വർഷം മുമ്പത്തെ യു ഡി എഫ് ഭരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. ഈ കേരളത്തെ അവരന്ന് ഭരിച്ച് മുടിച്ച് നശിപ്പിച്ചു. കേരളമെന്ന അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. കുംഭകോണങ്ങളുടെ കുംഭമേളകൾ നടക്കുന്ന സംസ്ഥാനം എന്ന പേര് യു ഡി എഫ് ഭരണകാലത്ത് കേരളത്തിന് ഉണ്ടായി. ഇന്ന് ഇന്ത്യ രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന പേര് നേടാൻ എൽ ഡി എഫിൻ്റെ 5 വർഷത്തെ ഭരണം കൊണ്ട് സാധിച്ചു. യു ഡി എഫ് ഭരണകാലത്ത് തകർന്ന ക്രമസമാധാനം, സ്ത്രീകൾക്ക് സുരക്ഷിതമില്ലാതിരുന്ന ഈ കേരളം സ്ത്രീ സുരക്ഷയുള്ള സംസ്ഥാനമാക്കി മാറ്റി. തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും കർഷക തൊഴിലാളികൾക്കും അധ്വാനിക്കുന്ന ജനങ്ങൾക്കും അവരെ കൂടെ നിൽക്കുന്നൊരു സർക്കാർ ഈ കേരളത്തിലുണ്ട് എന്ന് 5 വർഷത്തെ ഇടതുപക്ഷ ഭരണം സാക്ഷ്യപ്പെടുത്തി. ഇതുകൊണ്ടാണ് വീണ്ടും എൽ ഡി എഫ് എന്ന ചർച്ച സമൂഹത്തിലിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കേരളത്തിലെ ഓരോ പ്രദേശത്തും വന്ന മാറ്റം ഓരോ വീട്ടിലും സർക്കാർ എത്തിച്ച സഹായം, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് വന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവർ സ്വന്തം വീട്ടിൽ ഓരോരുത്തർക്കും കിട്ടിയ ആനുകൂല്യങ്ങൾ എന്താണ് എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് വേണം എൽ ഡി എഫിനെ കൊണ്ടെന്താണ് കാര്യം എന്ന് ചർച്ച ചെയ്യാൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇതേപോലെ പല യോഗങ്ങളിലും പങ്കെടുത്തപ്പോൾ അന്ന് നമ്മുടെ അമ്മമാർ കാരണവന്മാർ അത് ചോദിച്ചു,
ഞങ്ങൾക്ക് കിട്ടുന്ന ഈ 600 രൂപയെ പെൻഷൻ അതൊന്ന് കൃത്യമായിട്ട് തരുമോ എന്ന് ചോദിച്ചു. അന്ന് 18 മാസത്തെ കുടിശ്ശികയാണ്, 1.5 കൊല്ലം യു ഡി എഫ് ഭരണകാലത്ത് പെൻഷൻ കൊടുത്തില്ല. ആ സന്ദർഭത്തിലാണ് ജനങ്ങൾ ചോദിച്ചത്, ഈ 600 നിങ്ങൾ വന്നാൽ കൃത്യമായിട്ട് തരുമോ? അന്ന് ഇടതുപക്ഷം പറഞ്ഞു, ഞങ്ങൾ വന്നാൽ 600 രൂപ കൃത്യമായി തരുമെന്ന് മാത്രമല്ല, ഈ കുടിശ്ശിക ഉൾപ്പെടെ പെൻഷൻ നിങ്ങളുടെ വീട്ടിലെത്തിക്കും എന്ന് പറഞ്ഞു. അത് 1000 ഉറുപ്പിയാക്കി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മുഖത്ത് പലരും, ഇതെല്ലാം ഇലക്ഷൻ കാലത്ത് കിട്ടുന്ന വാഗ്ദാനമല്ലേ എന്ന് കരുതി. എന്നാൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നു, 1-ാമത്തെ മന്ത്രിസഭായോഗം എടുത്ത തീരുമാനം ഈ 18 മാസത്തെ കുടിശ്ശിക ഒന്നിച്ച് എല്ലാ പെൻഷൻകാർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്ന തീരുമാനമായിരുന്നു. അത് ഈ മന്ത്രിസഭ തന്നെ തീരുമാനിച്ചു, 600 രൂപ 1000 ഉറുപ്പിയാക്കി വർദ്ധിപ്പിക്കും. വാഗ്ദാനം നടപ്പിലാക്കിയ മുന്നണിയാണ് ഇടതുപക്ഷം. ഇപ്പോൾ ഈ മാർച്ച് മാസത്തോടുകൂടി ആ 1000-1500 ഇപ്പോൾ പെൻഷൻ. ഏപ്രിൽ മാസം 1 നാളെ മുതൽ ആ പെൻഷൻ 1600. ഈ മാർച്ച് മാസത്തെ പെൻഷനും ഏപ്രിൽ മാസം കിട്ടേണ്ടുന്ന 1600 ചേർത്ത് 3100 രൂപ എല്ലാ പെൻഷൻകാരുടെയും വീടുകളിലേക്ക് 3100 രൂപയാണ് ഒന്നിച്ച് ഈ ആഴ്ച കൊടുക്കുന്നത്. 3100 രൂപ ഒന്നിച്ച് വീടുകളിലേക്ക്, 70 ലക്ഷം വീടുകളിൽ ഈ 3100 രൂപ ഈ ആഴ്ച ചെല്ലും. ഇടതുപക്ഷ മുന്നണി ഒന്ന് പറഞ്ഞാൽ അത് ചെയ്യും. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ സർക്കാർ വീണ്ടും വന്നാൽ ഈ 1600 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നാണ് ഇടതുപക്ഷ മുന്നണി വാക്ക് തരികയാണ്. സാധാരണക്കാരൻ്റെ കുടിലുകളിൽ പട്ടിണിയില്ലാത്ത കഴിയാനുള്ള സാഹചര്യം സൃഷ്ടിച്ച ഒരു മുന്നണിയാണ് ഇടതുപക്ഷ മുന്നണി. കോവിഡ് വന്നു, രാജ്യം മുഴുവൻ ജനങ്ങൾ ബുദ്ധിമുട്ടി. മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാൻ പാടില്ല എന്ന് കണ്ട സർക്കാർ എല്ലാ വീടുകളിലും ഭക്ഷ്യ സാധനങ്ങൾ ഉറപ്പുവരുത്തി. അതിനുവേണ്ടിയാണ് തുടർച്ചയായി കഴിഞ്ഞ മാസങ്ങളിൽ കിറ്റ് പല വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ ചേർത്ത് വീടുകളിൽ കിറ്റ് വിതരണം ആരംഭിച്ചത്. 80 ലക്ഷം വീടുകളിൽ ഈ കിറ്റുകൾ എത്തുന്നു ഓരോ മാസം. ഈ 80 ലക്ഷം വീടുകൾ മാർക്സിസ്റ്റുകാരുടെ വീടുകളല്ല, മുസ്ലിം ലീഗുകാരുടെ വീട്ടിലും കിറ്റ്, കോൺഗ്രസ്സുകാരുടെ വീട്ടിലും കിറ്റ്, RSSകാരുടെ വീട്ടിലും കിറ്റ്, എല്ലാവരുടെ വീട്ടിലും കിറ്റ്, ദാരിദ്ര്യരേഖ താഴെയുള്ളവൻ്റെ വീട്ടിലും കിറ്റ്, മുൻഗണനാലീശ ഇല്ലാത്തവർക്കും കിറ്റ്. അരി വിതരണം, മുൻഗണനേതരാലീശയിൽപ്പെടാത്തവർക്ക് അരി വിതരണം. അത് തടയാൻ ചെന്നിത്തല ഹൈക്കോടതി വരെ പോയി. ഹൈക്കോടതി പറഞ്ഞു, ഇത് ഇലക്ഷന് മുമ്പേ എടുത്ത തീരുമാനമാണെങ്കിൽ എന്തിനാണ് തടയേണ്ടെന്ന കാര്യം? അരി വിതരണം നടക്കാൻ പോവുകയാണ്. പാവപ്പെട്ടവനെ എന്തെങ്കിലും കൊടുക്കണം എന്ന് ഞങ്ങൾ ആലോചിക്കുമ്പോൾ പാവപ്പെട്ടവൻ്റെ അന്നം മുട്ടിക്കണം, ഇതാണ് UDFൻ്റെ ചിന്ത. അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇങ്ങനൊരു നിലപാട് UDF സ്വീകരിച്ചത്? ഇപ്പോൾ ചിലർ പറയുന്നത് എന്താണെന്നറിയോ, ഇതൊക്കെ ഇലക്ഷൻ കണ്ടിട്ട് കൊടുക്കുന്നതല്ലേ എന്നാണ്. കോവിഡ് കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, വീടുകളിൽ
ഭക്ഷ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പോലെ മൃഗങ്ങൾക്കും ഭക്ഷ്യ സാധനങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആനകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരാനക്ക് ഒരു ദിവസം 400 രൂപ അനുവദിച്ച സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്ന് നിങ്ങൾ ഓർക്കണം. ഒരാനക്കൊരു ദിവസം 400 രൂപ ഗവൺമെൻറ് അനുവദിച്ചില്ലേ? കുരങ്ങന്മാർക്ക്, ക്ഷേത്രങ്ങളിൽ ഉള്ള കുരങ്ങന്മാർക്ക് അവർക്ക് ഭക്ഷണം കിടാതെ വരാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തണം എന്ന് സർക്കാർ പറഞ്ഞില്ലേ? ക്ഷേത്ര കമ്മിറ്റികളും സാമൂഹ്യ സംഘടനകളും രംഗത്തിറങ്ങിയില്ലേ? നായ്ക്കൾക്ക്, അലഞ്ഞിരിക്കുന്ന നായ്ക്കൾക്ക് ഭക്ഷണം കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. മിണ്ടാപ്രാണികളോട് കരുണ കാണിച്ച സർക്കാർ, അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സർക്കാർ. അത് വോട്ട് കിട്ടാനാണോ? ആനക്ക് വോട്ടുണ്ടോ? കുരങ്ങന്മാർക്ക് വോട്ടുണ്ടോ? പട്ടികൾക്ക് വോട്ടുണ്ടോ? UDFകാർ നോക്കുന്നത് പട്ടികളെ, അവർക്ക് വോട്ടില്ലല്ലോ. പിന്നെ അവർക്കെന്തിനാണ് ഭക്ഷ്യസാധനം കൊടുക്കുന്നത്? സർവജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം, ആ വികസന കാഴ്ചപ്പാടുള്ളൊരു മുന്നണിക്കാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുള്ളൂ.